ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഞണ്ട് റോസ്റ്റുമായിട്ടാണ്. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് ഞണ്ട് മുറിച്ച് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി ഇതിലേക്കുള്ള മസാലകളും കൂട്ടുകളുമാണിത്. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ഒരു 3.5 സ്പൂണ്, മുളകും പൊടി 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, പെരിഞ്ജീരകപ്പൊടി 1/2 സ്പൂണ്, കുരുമുളക് പൊടി ഒരു 1/2 സ്പൂണ്. ഇതാണ് മസാല കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചും പേസ്റ്റ്, 2 പച്ചമുളക്, ഒരു 1.5 വലിയുള്ളി, 2 തണ്ട് കരിവേപ്പില. ഇനി നമുക്കൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലവണ്ണം ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് ഞണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് തിരുവനന്തപുരം സ്റ്റൈലിലാണ് കേട്ടോ. ഇത് ഞാൻ പൊറാട്ടയ്ക്കാണ്, ചോറിനും എല്ലാത്തിനും പറ്റിയ റോസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലവണ്ണം പൊട്ടി വരണേ. ഉലുവ നല്ലവണ്ണം ആയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ഉലുവ നല്ലവണ്ണം ആവുന്നുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് അതിലേക്ക് ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. സവാള വെളിച്ചെണ്ണ ഇടുമ്പോൾ വേഗം ഉപ്പിടണത് സവാള വേഗം വേവാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ലവണ്ണം വഴറ്റി ഉള്ളി സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക് കേട്ടോ, അല്ല ഞാൻ ഉള്ളി അടി കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ എരിഞ്ഞ് വെച്ച 2 പച്ചമുളക്, വെളുത്തുള്ളിയും ഇഞ്ചിൻ്റെയും പേസ്റ്റ്, ഇത് 2 സ്പൂണാണ് കേട്ടോ വെളുത്തുള്ളി ഇഞ്ചും. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് മസാലപ്പൊടികളും ഇട്ട് കൊടുക്കാം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഉള്ളി നല്ല സോഫ്റ്റായി വന്നാലാണ് നമുക്ക് ലാസ്റ്റ് കറി നല്ല കട്ടി ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, മുളകും പൊടി 1.5 സ്പൂണ്, മല്ലിപ്പൊടി ഒരു 3.5 സ്പൂണ്. മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്, കാരണം പൊറാട്ടയ്ക്കൊക്കെ ഒഴിച്ച് കൂട്ടാൻ കറി വേണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത് കേട്ടോ. ഇനി 1/2 സ്പൂണ് കുരുമുളക് പൊടി, 1/2 സ്പൂണ് പെരിഞ്ജീരകപ്പൊടി.
ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ തീ കുറച്ച് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. അതിനിടയ്ക്ക് തീ കുറക്കും വേണം. തീ സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണമെങ്കിൽ. ഇത് വലിയ നെണ്ടാണ്, അതുകൊണ്ട് നമുക്ക് ഒരു 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇപ്പം ഞാൻ 1 കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി 2 കപ്പും കൂടി ഒഴിച്ച് കൊടുക്കാം. ഈ കൂട്ട് നല്ലവണ്ണം തിളച്ചതിന് ശേഷം നമുക്ക് നെണ്ട് ഇട്ട് കൊടുക്കാം. ഇതിലൊരു കപ്പ് വെള്ളം കൂടി കാരണം 2 കപ്പ് ഞാൻ പാർന്നിട്ടുള്ളൂ. ഇത് തിളക്കണം. നല്ലവണ്ണം തിളച്ച് വരുമ്പോൾ നമുക്ക് നെണ്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇനി തീ നല്ലവണ്ണം കൂട്ടി വെക്കുക കേട്ടോ. ഇത് തിളച്ച് വരണം. ഇനി ഉപ്പ് പാകണ്ടോ ഒന്ന് നോക്കാം. ഉപ്പ് പാകണ്ട്. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നല്ലോണം കിടന്ന് വേവണം. കാരണം വലിയ നെണ്ടായതുകൊണ്ട് വെന്ത് കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ 3 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഞാൻ അതൊരു 10-20 മിനിറ്റ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. എന്താ നെണ്ട് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. വെള്ളവും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ 2 തക്കാളി എരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം ഇതിങ്ങനെ ഇളക്കുമ്പം മേലേക്ക് തെറിക്കാതൊക്കെ നോക്കണം കേട്ടോ. ഇതിൻ്റെ മേത്തേക്ക് തന്നെ ഇളക്കിയപ്പം തെറിച്ചിട്ടുണ്ട്. നെണ്ടാവുമ്പോൾ അതിൻ്റെ കയ്യും കാലമൊക്കെ ഇങ്ങനെ ഇതാവുമ്പോഴേ തിളച്ച കറി മേലേക്കാവും. ഇനി നമുക്ക് ലാസ്റ്റ് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഒഴിച്ച് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി നമുക്ക് സർവ് ചെയ്യാം. കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിൻ്റെ ശേഷം നമുക്ക് സർവ് ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.